Hello friends, welcome to Good Afternoon channel. സ്വാഗതം എൻ്റെ പേര് അജയ്. അപ്പോൾ എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഒരു വെഡ്ജ് പില്ലോ ആണ്. വെഡ്ജ് പില്ലോ നിങ്ങൾ കേട്ടിരിക്കാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ആക്ച്വലി ഇതൊരു ആസിഡ് റിഫ്ലക്സിന് അതുപോലെ തന്നെ നെക്ക് ഷോൾഡർ പെയിൻ ബാക്ക് പെയിൻ കാര്യങ്ങളൊക്കെ ഒന്നും ഉപയോഗിക്കുന്ന ഒരു പില്ലോ ആണ്. നമുക്കൊരു ട്രയാങ്കിൾ ഷേപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്നത് എന്താ ഫോവെയറയുടെ ഒരു വെഡ്ജ് പില്ലോ ആണ്. ഇത് 7-way അഡ്ജസ്റ്റ്മെൻറ്റ് പില്ലോ ആണ്. നിങ്ങൾക്ക് നല്ല സൈസ് കാണുന്നുണ്ടായിരിക്കും. ഇത് ആക്ച്വലി ബിഗ് സൈസാണ്. അത് നമുക്ക് 12 ഇഞ്ച് ഹൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഏജ് അഡ്ജസ്റ്റ്മെൻറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ലെഗിന് വയ്ക്കാം, ഇതിൽ വയ്ക്കാം, ബ്ലഡ് സർക്കുലേഷൻ കൂട്ട് വയ്ക്കാം, അതുപോലെ സർജറി കഴിഞ്ഞവർക്കൊക്കെ ഉപയോഗിക്കാം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ എന്തായാലും ഇതിൻ്റെ ഒരു ട്രയൽ പോലെ നമ്മളെന്തായാലും കിടക്കയിൽ വെച്ച് നമുക്ക് കിടന്ന കാര്യങ്ങളും കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. നമുക്ക് ആക്ച്വലി ആമസോണിലൊക്കെ അവൈലബിൾ ആണ്, മൾട്ടിപ്പിൾ കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ എന്തായാലും ബെസ്റ്റ് ബൈ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ താല്പര്യമൊക്കെ ഡയറക്റ്റ് പോയിട്ട് വാങ്ങിക്കാം. അപ്പോൾ ഇതിൻ്റെ ഷേപ്പ് കറക്റ്റ് കാണിച്ചു തരണമെങ്കിൽ നമ്മുടെ അടുത്ത് വെച്ചാൽ അത് കൊള്ളുള്ളൂ, അല്ലെങ്കിൽ നല്ല സൈസുകളാണ്ടോ. ഇങ്ങനൊരു സൈസാണ് വരുന്നത്. ആക്ച്വലി ട്രയാങ്കിൾ പോലത്തെ ഒരു സൈസാണ് വരുന്നത്. പക്ഷേ നമുക്കിവിടെ 2 നോബും കാര്യങ്ങളൊക്കെ നമുക്കിത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഹൈറ്റ് അല്ല, നമുക്കിത് ഡിഫറെൻറ്റ് വേസിൽ 7 വേസിൽ ഡിഫറെൻറ്റ് 7 വേസിൽ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ കണ്ടു, ഇങ്ങനെ ഒന്നിച്ച് നമുക്ക് വേണമെങ്കിൽ ഇവിടേക്ക് എടുത്ത് വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ഇവിടെ ഒട്ടിക്കാം. അപ്പോൾ അങ്ങനെ കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. പിന്നെ ഇത് വാഷബിൾ ആയിട്ടുള്ള കവർ ഇൻബിൽഡായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണുന്നുണ്ടായിരിക്കും, ഇവിടെ സിബും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടായിരിക്കും. ഇവിടെ സിബ് ഉണ്ടോ. നമുക്കിതിനുള്ളിൽ നമുക്ക് വേണമെങ്കിൽ ഇത് വാഷബിൾ കവറാണ്. അപ്പോൾ നിങ്ങൾക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ, ചളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വാഷബിൾ ഉപയോഗിക്കാം. പിന്നെ നല്ല സോഫ്റ്റ് ടച്ചാണ്, ഒരു വെൽവെറ്റ് ടൈപ്പ് തുണി കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഞാൻ ആക്ച്വലി പറഞ്ഞ പോലെ നമുക്ക് ആസിഡ് റിഫ്ലക്സിൻ്റെ ഇഷ്യൂ ഉള്ളവർക്ക്, അതേപോലെ തന്നെ ഹാർട്ട് ബേണിൻ്റെ ഇഷ്യൂ ഉള്ളവർക്ക്, ലെഗിൻ്റെ പെയിൻ വരുന്നവർക്ക് കിടക്കുമ്പോൾ, അതുപോലെ തന്നെ ഷോൾഡർ പെയിൻ നമുക്ക് സൈഡ് വൈസ് ആയിട്ട് കിടക്കാൻ പറ്റിയ ബെസ്റ്റ് ഒരു, പ്രത്യേകിച്ച് നെക്ക് പെയിൻ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ സൈഡ് വൈസ് ആയിട്ട് നമുക്ക് തിരിഞ്ഞ് കിടക്കാൻ പറ്റിയ ഒരു ബസ്സാണ്. അപ്പോൾ നമുക്കിത് അതിന് മാത്രമല്ല നമുക്കിത് വെച്ച് വേണമെങ്കിൽ ഉപയോഗിക്കാം. വർക്ക് ഫ്രം ഹോമിനൊക്കെ നമുക്ക് ലാപ്ടോപ്പ് വേണമെങ്കിൽ വെച്ച് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് ബെഡിൻ്റെ സൈഡിൽ നമുക്കിത് ഇങ്ങനെ വയ്ക്കാൻ കണ്ടോ. നമുക്കിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ അങ്ങനെ നമുക്ക് നമുക്ക് ബെഡിലും മോസ്റ്റ് എല്ലാവരും ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ ചാരി ഇരിക്കുന്നുണ്ടല്ലേ, അതിനൊക്കെ ബെസ്റ്റ് സംഭവങ്ങളാണ്. ഞാൻ എന്തായാലും ഇതിൻ്റെ യൂസസ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം നമ്മുടെ ബെഡിൽ വെച്ചിട്ട്. അപ്പോൾ ഇതിനാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ പേര് വെഡ്ജ് പില്ലോ എന്നാണ്. നമുക്ക് ഇഷ്ടംപോലെ ബ്രാൻഡുകൾ അവൈലബിൾ ആണ്. നമ്മളെന്തായാലും വേറൊരു ബ്രാൻഡ് കൂടി നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് ആക്ച്വലി കുറച്ച് റേറ്റ് കൂടുതൽ മോഡലാണെന്ന് വെച്ചാൽ നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് മോഡൽ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഒരു 2800-2900 റേഞ്ചിൽ വരുന്ന ഒരു മോഡലാണ് ഇത് വരുന്നത്. നമുക്ക് എന്തായാലും ഒരു 2000 താഴെയുള്ള മോഡൽ നമ്മളെന്തായാലും പരിചയപ്പെടും. അപ്പോൾ അടുത്ത് തന്നെ നമ്മൾ അതിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഇത് ഫോറെവർ ഇന്ത്യൻ ബ്രാൻഡാണ്. 1 ഇയർ വാറണ്ടി കാര്യങ്ങളൊക്കെ എല്ലാം നമുക്ക് സപ്പോർട്ട് കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ചൊന്ന് നോക്കാം. അപ്പോൾ അതിന് മുമ്പ് ചാനൽ പുതിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഒക്കെ മറക്കണ്ട. ഇൻസ്റ്റാഗ്രാമിൻ്റെ ഫേസ്ബുക്ക് ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ പേജ് നമ്മൾ ആമസോണിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇവിടെ URL കാണുന്നതായിരിക്കും. നമ്മൾ ഒരു ഹോം പേജ് പോലെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും ടോപ്പ് 5 കാറ്റഗറിയും അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഗാഡ്ജറ്റ്സും കാര്യങ്ങളൊക്കെ ഇട്ടത്. അപ്പോൾ ഒന്ന് ട്രൈ നോക്കട്ടെ. നിങ്ങൾക്ക് എന്തായാലും ആമസോൺ പർച്ചേസിങ് കുറച്ചുകൂടി എളുപ്പമാക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ എന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കണം. നമ്മൾ എല്ലാ കമൻറ്റിനും റിപ്ലൈ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അതുപോലെ തന്നെ അതിൽ കോൺടാക്റ്റും ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊന്നും ചെയ്യാൻ മറക്കണ്ട. എല്ലാത്തിനും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റീസെൻ്റ്ലി ഗീവ് അവേ വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണാത്തവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവരും മറക്കണ്ട. നമ്മളെ എന്താ പറയുക TWSും ഹെഡ്ഫോൺസും കാര്യങ്ങളൊക്കെയാണ് ഉണ്ട്. അതുപോലെ നമ്മൾ രണ്ടാമത്തെ ചാനൽ നമ്മൾ തുടങ്ങിയിരുന്നു റീസെൻ്റ്ലി. JMG26 ചാനൽ നമ്മൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ ഇപ്പോൾ കിട്ടും. അപ്പോൾ അതിൽ നമ്മൾ ഷോർട്സും കാര്യങ്ങളൊക്കെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഫുഡ്, പെറ്റ്സ്, അതുപോലെ തന്നെ മൂവീസ് സംഭവങ്ങളൊക്കെ നമ്മൾ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ കാണാത്തൊരു കണ്ടുവെക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക മറക്കണ്ട. ഞാൻ എന്തായാലും ഇവിടെ പേര് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ വെഡ്ജ് പില്ലോ നമ്മൾ ബെഡിൽ വെച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഇങ്ങനെ കുറേ പോസ്റ്റുകളിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെ വെച്ചാൽ നമുക്ക് നമ്മൾ ചാരി ഇരുന്നിട്ട് നമുക്ക് നോർമൽ നമ്മൾ ഈ കിടക്കയിലേക്ക് ഇരിക്കുന്ന പോലെ നമുക്കിത് കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ കിട്ടും. നമുക്കൊരു ബാക്ക് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ ഇരുന്ന് നോക്കിയിട്ട് പണി ചെയ്യാൻ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഇടാം. ഉണ്ടോ, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കിടക്കാം. അപ്പോൾ ഇങ്ങനെ കുറേ യൂസുകളുണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങനെ കിടക്കാം. അപ്പോൾ ഈ ആസിഡ് ബേൺ അതുപോലെ തന്നെ ഹാർട്ട് ബേൺ കാര്യങ്ങൾക്കൊക്കെ ഉള്ളവർക്ക് നല്ല സംഭവമായിരിക്കും. പിന്നെ സ്നോറിങ്ങിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് അവർ പറഞ്ഞേക്കുന്നതായിരിക്കും ആക്ച്വലി. പിന്നെ നമുക്ക് കാലിൻ്റെ അടിയിൽ വേണമെങ്കിൽ വയ്ക്കാം. അതുപോലെ തന്നെ ഇത് ആക്ച്വലി നമുക്ക് 7 ടൈപ്പും മോഡിഫൈ ചെയ്യുന്നതാണ് പറഞ്ഞിരുന്നുണ്ട്. നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. പിന്നെ 12 ഇഞ്ചിൻ്റെ ഹൈറ്റാണ് ഇതിൽ വരുന്നത്. ഇവിടെ നമുക്കൊരു ഒട്ടിച്ച് വയ്ക്കാനുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതൊരു ആക്ച്വലി ഒരു കവറാണ്. നമുക്കിവിടെ കാണാം, നേരത്തെ കാണിച്ചു തന്ന പോലെ തന്നെ ഉണ്ടോ. ഇത് വാഷബിൾ കവറാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഉപയോഗിക്കാൻ സുഖമായിട്ട് വേറെ എക്സ്ട്രാ കവറും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. മെഷീൻ വാഷബിളാണ്. അങ്ങനെ കുറേ മൾട്ടിപ്പിൾ യൂസ് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ നമുക്ക് കാലിനിടയിൽ വെച്ചിട്ട് നമുക്ക് ഇത് ബ്ലഡ് സർക്കുലേഷൻ കൂടാനൊക്കെ ഉപയോഗിക്കട്ടെ. അപ്പോൾ നമുക്ക് പിന്നെ പെട്ടെന്ന് സർജറി ചെയ്തവർക്ക് അങ്ങനെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്രാൻഡിൻ്റെ ഒരു ടാഗ് കൊടുത്തിട്ടുണ്ട്. ഫോറെവറിൻ്റെ 1 ഇയർ വാറണ്ടി കാര്യങ്ങളൊക്കെ ഉള്ളൊരു ബ്രാൻഡാണ്. പിന്നെ ഇതിൻ്റെ ഒരു ചെറിയ മോഡൽ നമ്മളെന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ തന്നെ റീസെൻ്റ്ലി നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് അത്യാവശ്യം വലിയ മോഡലാണ്. അപ്പോൾ നിങ്ങൾക്ക് സൈസ് മനസ്സിലാവുന്നുണ്ടായിരിക്കും. വലിയ മോഡലാണ്.
അപ്പോൾ ഇതാണ് നമ്മളൊരു ഡെമോ പോലെ കാണിച്ചത്. നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഏത് മൾട്ടിപ്പിൾ യൂസിൽ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. കണ്ടു വേണമെങ്കിൽ വർക്ക് ഫ്രം ഹോമുകാർക്കൊക്കെ ടേബിൾ വെക്കാനൊക്കെ ഉപയോഗിക്കാൻ കണ്ടു. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ വെച്ചാൽ ടേബിൾ വെക്കാനൊക്കെ ഉപയോഗിക്കാം. നമുക്ക് ലാപ്ടോപ്പ് വെച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം. എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ഹാർഡുള്ളൊരു സംഭവം തന്നെയാണ്. എന്ന് വെച്ചാൽ ഭയങ്കര സ്മൂത്ത് ഒന്നുമല്ല, ഈ സ്പ്രിങ് ആക്ഷൻ ബെഡ് പോലെ അങ്ങനെയല്ല, അത്യാവശ്യം ഹാർഡ് വരുന്നൊരു മോഡൽ തന്നെയാണ്. പക്ഷേ നല്ല സ്മൂത്തുമാണ്. എന്ന് വെച്ചാൽ ഒരു മോളൊരു വെൽവെറ്റ് പോലത്തെ ഒരു ക്ലോത്താണത്. കണ്ടു. അപ്പോൾ ഇതാണ് സംഭവം. എന്തായാലും ഞാൻ താല്പര്യർക്ക് ബെസ്റ്റ് ഫയൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. താല്പര്യർക്ക് ഡയറക്റ്റ് പോയിട്ട് വാങ്ങിക്കട്ടെ. കളർ ഓപ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. 4R പേര് മറക്കണ്ട കേട്ടോ. എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചെക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് കിട്ടും. 2900 ആറായിരം രൂപയ്ക്കാണ് പ്രൈസ് വരുന്നത്. ഇത് വലിയ മോഡലായതുകൊണ്ടും അഡ്ജസ്റ്റബിൾ മോഡലായതുകൊണ്ടും മാത്രം കേട്ടോ. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, രണ്ടാം ചാനൽ കാണാത്തവർ കാണാൻ മറക്കണ്ട. നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ചാനൽ പേജിൽ കയറി കഴിഞ്ഞാൽ കിട്ടും. MG26 ആയിട്ട് ഷോർട്സും കാര്യങ്ങളൊക്കെയാണ്, പെറ്റ്സിൻ്റെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട, കാണാനും മറക്കണ്ട. ആക്ച്വലി നമ്മൾ മാസ്ക് ഒക്കെ വെച്ചാൽ സഫോക്കേഷൻ പോലെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ അടുത്ത വീഡിയോ കാണാം. ബൈ.